കൂട്ടുകാരെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? നമ്മുടെ കുറുക്കൻ കാട്ടിൽ കൂടി നടന്നു പോകുമ്പോൾ അതാ ഒരു മാൻകുട്ടി അവിടെ ഇരിക്കുന്നു. അവൻ അടുത്തേക്ക് ചെന്നു. അയ്യോ, എന്നെ ഒന്നും ചെയ്യില്ലേ, ഞാനൊരു പാവമാണ്. നീ എന്റെ കൂടെ വരുന്നോ മാൻകുട്ടി? നീ എന്നെ കൊണ്ടുപോയിട്ട് നിനക്ക് എന്നെ കഴിക്കാനല്ലേ? അയ്യോ അല്ല, നിന്നെ ഞാൻ എന്റെ മകളെ പോലെ നോക്കിക്കൊള്ളാം. നീ ഇവിടെ ആരുമില്ലാതെ കറങ്ങി നടന്നാൽ നിന്നെ ആരെങ്കിലും വന്ന് പിടിച്ചുകൊണ്ടുപോകും. ശരി, നീ എനിക്ക് വാക്കുതാ നീ എന്നെ കഴിക്കില്ലെന്ന്. ഞാൻ വാക്ക് തരുന്നു, നിന്നെ ഇന്നും വളർത്തും. ഇത് ഈ കാണേ സത്യം. കുറുക്കനും മാൻകുട്ടിയും കൂടി ഒരുമിച്ച് പോകാം കാട്ടിലൂടെ. കുഞ്ഞേ, കൂടെ പാടണോ? കാട്ട് നമുക്ക് കാട്ടിത്തരും പുതിയ വഴികൾ. ഒരുമിച്ചുള്ള ഈ യാത്രയിൽ എന്തൊരു രസം. പാട്ടും കഴിയും കൊണ്ട് നമുക്ക് തന്നെ. നിനക്ക് വേണോ മാൻകുട്ടി? ഒരു മീൻ എടുക്കട്ടെ? എങ്ങനെ ഉണ്ട്, നിനക്ക് ഇഷ്ടമായോ? അയ്യോ ദൈവമേ, കുഴപ്പമായോ? കുഴപ്പമില്ല, എനിക്കെന്തോ മീൻ കഴിക്കാൻ പാടുന്നില്ല. വിഷമിക്കണ്ട, നമുക്ക് മറ്റെന്തെങ്കിലും പിടിക്കാം. നിനക്ക് പുല്ല് ഇഷ്ടമല്ലേ? വാ, നമുക്ക് പുല്ലുള്ള സ്ഥലത്തേക്ക് പോകാം. അതെ, വരൂ വരൂ വരൂ, എന്നെ പിന്തുടരൂ. സന്തോഷമായോ നിനക്ക്? എനിക്ക് ഒരുപാട് സന്തോഷമായി. കാട്ടിൽ നിന്ന് ഒരു വലിയ ശബ്ദം കേൾക്കുന്നു. മാൻകുട്ടി, അതൊരു സിംഹത്തിന്റെ സൗണ്ട് അല്ല കേൾക്കുന്നത്. മാൻകുട്ടി ഓടിക്കോ, അതാ സിംഹം വരും നമ്മളെ പിടിക്കാൻ. ഒരു ദിവസം നിന്നെയൊക്കെ എനിക്കിട്ടും. അവൻ പോയി. വേഗം. ഇനിയും ആ സിംഹം വന്നാൽ നമ്മൾ എന്തു ചെയ്യും? അതിനൊരു വഴിയേ ഉള്ളൂ, നീ എന്റെ കൂടെ വാ. ഇത് ഈ കാട്ടിലെ ഒരു മാന്ത്രിക പൂവാണ്. ഇത് കഴിക്കുന്ന ആൾക്ക് ഒരു അത്ഭുത ശക്തി കിട്ടും. എന്റെ അച്ഛൻ അപ്പൂപ്പന്മാർ ദുഷ്ടന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ പൂക്കളാണ് ഉപയോഗിച്ചത്. പക്ഷെ ഈ കാട്ടിൽ ആർക്കും ഈ രഹസ്യം അറിയില്ല. നമുക്ക് ഈ പൂക്കൾ കഴിച്ചാലോ? ശരി, നമുക്ക് കഴിച്ചു നോക്കാം. രുചിയുണ്ടല്ലോ. അതെ, കൂടുതൽ വേണം. അയ്യോ, നമ്മൾ പെട്ടെന്ന് വലുതായത് എന്ത് അത്ഭുതമല്ലേ? അതെ, ഇനി നമുക്ക് ആ സിംഹത്തെ പേടിക്കണ്ട. നമ്മളാണ് ഈ കാട്ടിലെ വലിയ മൃഗങ്ങൾ. വരണം വരണം, നിങ്ങളെ ഞാൻ തപ്പി നടക്കുവായിരുന്നു. എന്റെ മുന്നിൽ തന്നെ വന്നുപെട്ടല്ലോ രണ്ടും. എന്തിനാ നിങ്ങൾ ചിരിക്കുന്നേ? എന്നെ കണ്ടാൽ നിങ്ങൾക്ക് പൊട്ടനെ പോലെ തോന്നുന്നു. ഞാൻ ഈ കാട്ട് വിറപ്പിക്കുന്ന രാജാവാൻ എന്നെ കളിയാക്കുന്നോ നിങ്ങൾ? അങ്ങനെ സിംഹം കാട്ടിലേക്ക് ഓടിപ്പോയി.